ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയൊരു അൽഫാമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഓവനോ ഗ്രില്ലൊന്നും ഇല്ലാതെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള മസാല ഒന്ന് ആദ്യം നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വലിയ ജീരകം 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിയാണ് കേട്ടോ, പച്ചമല്ലിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 2 പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ഗ്രാമ്പു 5 ഏലക്കയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 5 ഉണക്കമുളകുകളും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം. അപ്പോൾ ഇത് നന്നായി വറുത്തതിന് ശേഷം ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, അത് ചൂടാറാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്കുള്ള ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ ഒരു 4 പീസായിട്ടൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കനൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ഒരു മയം വരുത്താം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു പത്തിരിക്കോലാണ് എടുത്തിട്ടുള്ളത്, മരത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്നിങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിക്സർ ജാറിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടാകുന്ന മസാലകളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ട് പൗഡറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മിക്സർ ജാറിലേക്ക് തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു തക്കാളി, പിന്നെ ഒരു പിടി മല്ലിയില, പിന്നെ ഒരു വലിയ ഉള്ളിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ 2 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി എൻ്റെ അടുത്ത് ചതച്ചതുള്ളത് കൊണ്ട് ഞാൻ അത് എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ ഒരു 8-9 അല്ലി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പിടി പുതിനയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ അടുത്ത് പുതിന ഉണ്ടായിരുന്നില്ല ഈ സമയത്ത്, അതുകൊണ്ട് ഞാൻ പുതിന ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. പുതിനയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചിക്കനൊക്കെ മസാല തേച്ചിട്ടുണ്ടെങ്കിൽ ആ മസാലയൊക്കെ നന്നായിട്ട് തന്നെ ഉള്ളിലേക്ക് നന്നായി പിടിക്കും കേട്ടോ. ഈ അരച്ചെടുത്തുള്ള ഈ ഒരു കൂട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ, നല്ല കട്ട തൈരാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്, അധികം പുളിയില്ലാത്ത തൈരാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വരഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ചിക്കൻ്റെ മേലൊക്കെ വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചിക്കൻ്റെ മേലെ നല്ല മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഈ വരണേൻ്റെ ഇടയിലൊക്കെ ആയിട്ട് തന്നെ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ മസാലയൊക്കെ നന്നായിട്ട് തന്നെ ചിക്കൻ്റെ മേലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമ്മളത് ഫ്രിഡ്ജിൻ്റെ ഫീസറിലല്ല കേട്ടോ, താഴെ ആയിട്ട് നമ്മൾ ഇതൊരു 4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴാണ് ഈ മസാലകളൊക്കെ നന്നായിട്ട് തന്നെ ഈ ചിക്കൻ്റെ മേലെ പിടിക്കുകയുള്ളൂ. കുറഞ്ഞത് ഒരു 3 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ 3 മണിക്കൂറിന് ശേഷം ഞാനൊരു പാനൊക്കെ എടുത്തിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ചിക്കൻ്റെ പീസുകൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 പാനിലാക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്, പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ 2 സൈഡും ഇതുപോലെ കളറാക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല അടച്ച് വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് കളറാക്കിയതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു കളറും കിട്ടും. പിന്നെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ്. അങ്ങനെ അത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം നമ്മളത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇടയിൽ തുറന്നിട്ട് ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് എല്ലാ സൈഡുകളൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. കാണുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ അൽഫാം ആവില്ലല്ലോ. അപ്പോൾ ചെറിയൊരു പരിപാടി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതവിടെ ഒരു പാൻ നന്നായിട്ട് തന്നെ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കെച്ചപ്പാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു 1/4 കപ്പോളം കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഉണക്കമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഇതിലേക്ക് ഇനി ഒരു അല്പം ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു തീ ഓഫ് ചെയ്യണം. ഇതൊന്നും ഇങ്ങനെ തിളച്ചാൽ മാത്രം മതി കേട്ടോ. പിന്നെ അധികം നേരം ഇട്ടിട്ട് കുക്ക് ചെയ്ത് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സോസ് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഈ സോസ് നമ്മുടെ ഈ ചിക്കൻ്റെ മേലൊക്കെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ ചിക്കൻ്റെ മേൽ തേച്ച് കൊടുക്കുമ്പോൾ ഇത് കൂടി പോകുന്നില്ല. എത്ര ഇടുന്ന അത്രയും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനത്തെ എല്ലാ ഭാഗത്തും ഞാൻ ഇതൊരു സോസ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ അവിടെ കണലൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഈ ഒരു ചെറിയൊരു പാത്രം നമ്മുടെ ഈ ചിക്കൻ്റെ ഇടയിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കണലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മീതെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പുക ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഈ ചിക്കൻ്റെ മേലൊക്കെ ആ ഒരു സ്മെല്ല് കിട്ടും. അപ്പോൾ അങ്ങനെ അടിപൊളി നല്ലൊരു അൽഫാമിനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവനോ ഗ്രില്ലൊന്നും ഇല്ലാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു അൽഫാം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ അടിപൊളി ഒരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.